വെൽക്കം ബാക്ക് ടു അവർ ഫാമിലി. നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സെലക്ട് സ്വാഗതം. പറയൂ. അപ്പൊ നമ്മളിപ്പോ സമയത്ര 7:10 ആയി. അപ്പൊ നമ്മൾ എവിടെ പോവാണ് കിടൂ? ബസ്സിലല്ലേ. നമ്മൾ എന്തിനാ പോണേ? നമ്മള് വാഴ കാണാൻ പോവാണ് ഗായ്സ്. അപ്പൊ വാഴ കാണാൻ പോവാന്ന് മാത്രമല്ലായിരുന്നു നമ്മുടെ ഒരു അജണ്ട ഉള്ളത്. നമ്മള് കൊറേ നാളായി തോന്നുന്നു എനിക്ക് നമ്മള് നമ്മുടെ വീട്ടിലേക്കുള്ള എന്തെങ്കിലും ഒക്കെ ഒരു ബ്ലോഗ് ആയിട്ട് എടുത്തിട്ട്. അപ്പൊ ഇന്ന് ഞങ്ങള് നമ്മള് മാജിക് ഫ്രെയിംസിലാകുമ്പോൾ വാഴയ്ക്ക് ടിക്കറ്റ് എടുത്തണം. അപ്പൊ വെച്ചാൽ പട്ടാമ്പിന്ന് തന്നെ നമ്മള് നമ്മുടെ നെസ്റ്റോ എന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ സിനിമയ്ക്കാറാണ്. അപ്പൊ ഞങ്ങളിപ്പോ സാധനങ്ങൾ മേടിക്കാൻ പോവാണ്. ഇപ്പൊ സാധനം മേടിച്ചിട്ടാണ് ഞങ്ങൾ സിനിമയ്ക്ക് കയറത്തുള്ളൂ. അപ്പൊ നിങ്ങക്ക് സിനിമയ്ക്ക് പോവാം. ബൈ, വരൂ. സത്യം പറഞ്ഞതൊരു മൂന്ന് ദിവസത്തെ വ്ളോഗാണ്, അല്ല 2 ദിവസത്തെ, അല്ലല്ല 3 ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. 3 ദിവസത്തെ കാര്യം ആഡ് ചെയ്തിട്ടുള്ള വ്ളോഗാണിത്. സത്യത്തിൽ ഇവിടെ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പുതിയൊരു ടി വി വാങ്ങി കേട്ടോ. ഞങ്ങൾ ആദ്യം നമ്മൾ ഉപയോഗിച്ചിരുന്ന ടി വി ഉണ്ടായിരുന്ന അതിൻ്റെ ഡിസ്പ്ലേ പോയിട്ട് ഒന്ന് കേട് വന്നായിരുന്നു. പക്ഷെ ഞങ്ങളത് ശരിയാക്കിയിട്ട് അധികം നാളായിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്ക് പിന്നെയും അതിൻ്റെ ഡിസ്പ്ലേ പോയി. അപ്പോൾ ഇനി നമ്മൾ ഷോപ്പിൽ കൊണ്ടുകൊടുത്തപ്പോൾ പറഞ്ഞവർ ഇനി അത് എന്താണ് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് തന്നെ അതിൻ്റെ പണി കഴിഞ്ഞു ചത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേറൊരു ടി വി മേടിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ടി വി മേടിക്കണില്ല എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. ഇനി ഓണൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ മേടിക്കാം എന്നൊരു പ്ലാനിങ്ങായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് സീരിയൽ കാണാൻ പറ്റുന്നില്ല എന്നും മോൾക്കും കേട്ടതിനും കാർട്ടൂൺ കാണാൻ പറ്റില്ല എന്നുള്ള പരാതി ശക്തമായിട്ട് ഉയർന്നു വന്നപ്പോഴാണ് കേട്ടോ ടി വി വാങ്ങാം എന്നുള്ള പ്ലാനിങ്ങിലേക്ക് എത്തിയത്. പിന്നെ ഇപ്പോൾ വല്ല പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനും ഏട്ടനൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ ഒരുപാട് ടൈം എടുക്കുമായിരിക്കും തിരിച്ചു വരാം. അല്ലെങ്കിൽ പിന്നെ 1 ദിവസം 2 ദിവസം ഒക്കെ ഉണ്ടാവും വരാം. അപ്പോൾ പിള്ളേർക്ക് അമ്മയ്ക്കൊക്കെ ബോറടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ചോദിച്ചു തന്നെ ടി വി മേടിച്ചേക്കാമെന്ന്. അപ്പോൾ കേടുവിന് മോൾക്ക് ടി വി കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. സന്തോഷ പ്രകടനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളായിട്ട് നന്ദിരത്തുനിന്നാണെന്ന് തോന്നുന്നു ടി വി മേടിച്ച പെരുന്നമ്മണ്ണ. ഇമ്പാക്സിന് ടി വി 4 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് മേടിച്ചത്. കാരണം മറ്റേ ടി വി 2 വർഷമായപ്പോഴേക്കും അതിപ്പോൾ ഞങ്ങൾ 2-3 വട്ടം ശരിയാക്കി. അപ്പോൾ അതുകൊണ്ട് ഇനി ചതി പറ്റാൻ പറ്റില്ല എന്നിട്ടാണ് ഗ്യാരണ്ടി 4 വർഷം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇത് മേടിച്ചത്. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന വേറൊരു ദിവസത്തെ വ്ളോഗാണ് ഗൈസ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ഏട്ടനും ഞാനും കൂടി പോ പാലക്കാട്ട് പ്രൊമോഷൻ പോയപ്പോൾ അമ്മയും പിള്ളേരൊക്കെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കില്ല വെച്ചാൽ ഞങ്ങൾ പ്രൊമോഷൻ കഴിഞ്ഞ് വന്ന അപ്പം തന്നെ അവരും കൂടി സിനിമയ്ക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വാഴ കാണാനാണ് അവരെ കൊണ്ടുപോയത്. അപ്പോൾ നല്ല പടമായിരുന്നു കേട്ടോ. അവസാനം ഞാൻ കരഞ്ഞു ഗൈസ്. എനിക്ക് വിഷമമായ അവസരം വാങ്ങാണ്ട്. അപ്പോൾ മോളും കേടും അവിടെ കിടന്ന് ഓടി നടക്കുന്നുണ്ട്. ഏട്ടൻ അവിടെ താഴെ ആരെ കൊണ്ട് സംസാരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ കയറി വരുന്നതുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളധികം സിനിമ കഴിഞ്ഞിറങ്ങി ഞങ്ങൾ നെസ്റ്റോളിൽ കയറിയിട്ട്, നെസ്റ്റോളാണ് ഞങ്ങൾ സിനിമയ്ക്ക് പോയിട്ടുള്ളത് മാജിക് ഫ്രെയിംസിൽ. അപ്പോൾ അവിടെ തന്നെ നെസ്റ്റ് സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചു. രാത്രി 1:30 വരെ ഉണ്ട് കേട്ടോ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിന്. രാത്രി 1:30 വരെ ഉണ്ട്. ഞങ്ങൾ പടം 11:30 കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ സാധനങ്ങൾ വാങ്ങാൻ കയറി. ഇതിൻ്റെ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അറിഞ്ഞു പറഞ്ഞ് ഞങ്ങൾ സാധനങ്ങൾ മേടിക്കണമെന്ന് പറഞ്ഞിട്ട്, കാരണം കുറേ നാളായി വീട്ടിലേക്ക് സാധനങ്ങൾ മേടിച്ചിട്ട് കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിച്ച് കൊണ്ടുവരാമെന്നല്ലാതെ എന്നാണ് ഒറ്റടിക്ക് സാധനങ്ങൾ മേടിച്ച് പോന്നിട്ട് കുറേ നാളുകളായതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക്. കുറേ സാധനങ്ങൾ കഴിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും സാധനങ്ങളായിട്ട് എടുത്തു, ഇത്രയും ബില്ലായെന്നൊക്കെ ഏട്ടൻ്റെ അന്ന് ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന കേട്ടോ. പിന്നെ എനിക്ക് ഓഫേഴ്സ് ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് അതിന് വലിയ റേറ്റ് കുറവൊന്നും തോന്നിയില്ല കേട്ടോ. ഒരുപാട് ഓഫേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ ഭയങ്കര റേറ്റ് കുറവൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ആവശ്യക്കാരായതുകൊണ്ട് നമ്മളതങ്ങനെ എടുത്തു പോകുന്നു. പിന്നെ കെടുവിൻ്റെ ഉമ്മോളുടെ വക കെമോൾ പിന്നെ എന്താണ് വേഗം മിഠായി എടുത്ത് വാരിട്ട് അവിടെ ഇരുന്നു. കെടുവിൻ്റെ വക കെടും ഓരോന്ന് എടുത്തിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം സാധനങ്ങളൊക്കെ വാങ്ങി എനിക്കൊന്നൊരു 1 മണിക്ക് തോന്നുന്നു ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. അങ്ങനെ ഏട്ടനെ കൂടി കാറിലേക്ക് പോയി ഞങ്ങളിവിടെ താഴത്തേക്കും പോകുന്നു കേട്ടോ. പിന്നെ ഇത് വേറൊരു ദിവസത്തെ വീഡിയോ ആണ്. ഇതൊക്കെ ഒന്ന് മിഞ്ഞാത്ത വെടിയാണിത്. ഇത് ഞങ്ങൾ കിടുവിന് ഫാൻസി ഡ്രസ്സ് കോമ്പറ്റീഷനാണ് ഈ വരുന്ന 31-ാം തീയതി കിടുവിൻ്റെ സ്കൂളിൽ. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞങ്ങൾ ഡ്രസ്സ് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇസ്മേനെയും കൂട്ടിയിട്ടുണ്ട്. കാരണം എനിക്കൊരു സെലക്ട് ചെയ്യുക, അവൾ കുറച്ച് ക്രാഫ്റ്റ് വർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുട്ടിയാണ്. അപ്പം എനിക്കൊരു ഹെൽപ്പിന് ഒരു എൻ്റെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാനും സെക്കൻഡ് ഓപ്ഷനായിട്ട് എന്ത് ചെയ്യാനൊക്കെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് അവളെയും കൂട്ടിയതാണ് കേട്ടോ. അപ്പോൾ അവളും ഉണ്ട്, എൻ്റെ കൂടെ അമ്മയുണ്ട്, ഞങ്ങൾ പിള്ളേരുണ്ട്. സത്യം പറഞ്ഞാൽ വൈകിയായിരുന്നു. ഞങ്ങൾ ഓൾറെഡി
എന്താണ് തൃശ്ശൂർ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതൊന്നും ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ടാണ് അപ്പം തന്നെ ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ചെപ്പശ്ശേരിയുള്ള ഇന്ത്യൻ ആർട്ട് ഹൗസിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ എല്ലാം കിട്ടും, നമ്മൾ ആർട്സിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും കിട്ടും. അപ്പം നമ്മൾ അവിടെ ചെന്നപ്പോൾ നമ്മുടെ രാജുവേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ രാജുവേട്ടൻ അതിൻ്റെ തലേ ദിവസം ഞങ്ങളുടെ അടുത്തുനിന്ന് ഒരു ഷൂട്ടൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാജുവേട്ടനും ഉണ്ടായിരുന്നു. അപ്പം നിസ്മ എന്താണ് ഞങ്ങളൊരു കോസ്റ്റ്യൂം ഞങ്ങൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ അവിടെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാം സെറ്റായിട്ട് ഞങ്ങൾ കിട്ടിയിട്ടല്ല ഞങ്ങൾ സെറ്റാക്കി. പക്ഷെ അങ്ങനെ ഞങ്ങൾ സാധനങ്ങൾക്ക് എടുത്ത് ഇറങ്ങി. മിസ്മേ അവൻ അതിസാഹസികമായിട്ട് തന്നെ ഈ ഒരു കടകത്തിൽ നിന്ന് എന്താണ് സെലക്ട് ചെയ്ത് രക്ഷിച്ചതെന്നൊക്കെ. സത്യം പറഞ്ഞാല് പണ്ടൊക്കെ ഞാനിങ്ങനെ എന്തെങ്കിലും ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ അമ്മയാണ് ഈ പരിപാടിക്ക് ഇറങ്ങുക. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടില്ല, നമുക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. എനിക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതി, അമ്മയാണ് ഇതിനൊക്കെ നടക്കുക. എനിക്ക് ആ ഒരു വൈബ് കിട്ടി ഗൈസ്. അപ്പൊ ഞാൻ ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു എന്തെടുക്കും എന്തെടുക്കും. പക്ഷെ നിസ്മ എന്നെ അതിസാഹസികമായിട്ട് അവൾ എന്നെ സഹായിച്ചു. അച്ഛന്മാർക്ക് ഒന്നും അറിയണം, അച്ഛനൊക്കെ എനിക്ക് കാശ് ചെലവാക്കിയാൽ മാത്രം മതി ഇതിനൊക്കെ വേണ്ടിട്ട്. നമുക്ക് ഇതൊക്കെ സെലക്ട് ചെയ്യാന്നുള്ള ഒരു നല്ല മഴ പെയ്തു കേട്ടോ. എന്താ നല്ല മഴ പെയ്യുന്നു. അത് കഴിഞ്ഞ് ഞാൻ കിടുവന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി നമ്മുടെ ഒറ്റപ്പാൽ റോഡിൻ്റെ അവിടെ ഉള്ള മറ്റേ മാർക്കറ്റിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രൂട്ട്സൊക്കെ മേടിച്ചു. അപ്പോൾ നിസ്മ ഇപ്പോൾ ഞാൻ എൻ്റെ ഓരോ നീക്കങ്ങളോള് വീഡിയോ എടുത്ത് ഒപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനങ്ങനെ എന്താണ് അമ്മയും പിള്ളേരൊക്കെ കാറിൽ ഓട്ടോറിക്ഷയിൽ എടുത്തിട്ടാണോ ഞാൻ ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ ഫ്രൂട്ട്സൊക്കെ മേടിച്ചു. എന്തൊക്കെയാണ് മേടിച്ചത്? എനിക്ക് തോന്നുന്നു ആപ്പിള്, പ്ലം, കോൺ അതൊക്കെയാണ് കേട്ടോ മേടിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ബസ്മതി റൈസ് കഴിഞ്ഞിരിക്കുകയായിരുന്നു. കിടുവിന് എന്തെങ്കിലും റൈസൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയെന്ന് വെച്ചാൽ ഞാൻ ബസ്മതി റൈസ് കഴിഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ അത് മേടിച്ചു. പിന്നെ ചീസൊക്കെ മേടിച്ചു. പിന്നെ പച്ചക്കറി കടയിൽ വന്നിട്ട് ഞാൻ വഴുതനങ്ങ, മാങ്ങ, ക്യാരറ്റ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് പൊതുവായിട്ട് എനിക്ക് എപ്പോഴും വേണ്ട കുറച്ച് ഐറ്റംസ് മേടിച്ചു കേട്ടോ. അപ്പോൾ നിസ്മൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഫുൾ ടൈം. അപ്പൊ അന്നെ പട്ടിനെ കുറച്ച് അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. നിസ്മ മറ്റേ നിസ്മ അങ്ങനെ സഹായിച്ചു. ഞങ്ങൾക്ക് വെള്ളമൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് വീടെടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ മറന്നുപോയി വീടെടുക്കേണ്ട കാര്യം. അതായത് ഈ സംഭവം നിസ്മയ്ക്ക് മറ്റേ എന്താണ് ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ക്രാഫ്റ്റ് ചെയ്യാൻ ഞാൻ കൊടുത്തതാണ് ഞാൻ ഞങ്ങള് ഈ ക്രാഫ്റ്റ് വർക്ക് 30 കൃത്യമായിട്ട് തരണം. ഓക്കെ, അപ്പൊ എന്തായാലും അപ്പൊ എന്താ കിടുന്ന ടീം എന്തൊക്കെയാന്നുള്ളത് ഞാൻ 30 കാണിച്ചില്ല. പിന്നെ ഞാൻ കുറച്ച് സ്കൂൾ കിടുന്ന സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ഫ്രൂട്ട്സ് അരി അങ്ങനെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊന്ന് എടുത്തു നമ്മുടെ ആൾക്കാരുടെ വീട് എടുത്തു. അപ്പൊ നമുക്ക് എന്തായാലും ഇനി വീടിൻ്റെ ഉള്ളിലേക്ക് കിടക്കാം. ഈശോ ഈശോയുടെ വീട്ടിലേക്ക് പൊക്കോട്ടെ. ഞാൻ ഇനി കോലുമുട്ടായി കൊണ്ട് കൊടുത്തിട്ടുണ്ടോ പൊട്ടിച്ചോ. ഓക്കെ, അപ്പൊ ബൈ. താങ്ക് യു സോ മച്ച്. ഞാൻ എൻ്റെയും കിടുവിൻ്റെ ആട്ടിൻ്റെയും നമ്മുടെ മറ്റേ കിടുവിനെയോ ഫാമിലിയുടെ എല്ലാവരുടെയും നന്ദി അറിയിക്കുന്നു. ഓക്കെ, ടാറ്റ.